സാർ, സുപ്രീം കോടതിയുടെ പുതിയ വിധി ബഫർ സോൺ സംബന്ധിച്ച് വന്നതിനെ തുടർന്ന് ഇടുക്കി ജില്ലയിലും സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. 0 മുതൽ 1 കിലോമീറ്റർ എന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ്, അത് സംബന്ധിച്ച് ഗവൺമെൻറ് നിലപാട് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം സംബന്ധിച്ച് 12 കിലോമീറ്റർ ബഫർ സോൺ വേണമെന്ന് തീരുമാനിക്കുകയും ഉത്തരവിറക്കുകയും ചെയ്ത UDF നേതാക്കന്മാർ വളരെ ബോധപൂർവമായ പ്രചാരവേല ഗവൺമെൻറ്റിനെതിരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക, സുപ്രീംകോടതിയുടെ ഉത്തരവാണ് എന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റാണ് ഈ നിലയിൽ കാര്യങ്ങൾ കൊണ്ടുവന്നതെന്ന നിലയിലുള്ള വിശദീകരണവും പ്രസംഗവും ക്യാമ്പയിനും ശക്തമായി നടത്തുകയാണ്. അതുകൊണ്ട് ഇത് വസ്തുതാപരമല്ല, സത്യസന്ധമല്ല, കോടതി ഉത്തരവാണ്. കോടതി ഉത്തരവിലേക്ക് വരുന്നതിന് ഇടയായ സാഹചര്യം UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവന്ന നടപടികളും എല്ലാം നമുക്കെല്ലാം ഏറെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ നേരിടുന്നതിന് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നിലപാട് വളരെ വ്യക്തമാണ്. ജനങ്ങൾക്കിടയിലുള്ള ആശങ്ക ദൂരീകരിക്കാൻ പറ്റുന്ന നിലയിൽ ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് എടുത്ത നിലപാട് ഒന്ന് ഭംഗി എന്താ വിശദീകരിക്കുന്നത് ഉചിതമായിരിക്കും. തികച്ചും തെറ്റിദ്ധാരണ പരത്തുന്ന നിലയിലുള്ള പ്രചാരവേലയാണ് ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവരുന്നത്. അതിനൊരു പരിഹാര മാർഗം കാണണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുക. ബഹുമാനപ്പെട്ട വനം വന്യജീവ മന്ത്രി സാർ, MLA ഇവിടെ ഉന്നയിച്ച സദക്ഷിണിക്കാൻ അദ്ദേഹം തന്നെ അതിൻ്റെ ഉദ്ദേശം ഇവിടെ പറയുകയുണ്ടായി. സാർ, ഈ വിധി കേരള ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതല്ല. ആ വസ്തുത മറച്ചുവെക്കാനുള്ള ശ്രമം സംഘടിതമായി നടക്കുന്നുണ്ട് എന്നത് ബഹുമാനപ്പെട്ട മെമ്പർ ഉന്നയിച്ച കാര്യം ശരിയാണ്. സാർ, സുപ്രീംകോടതിയുടെ വിധി 3/6/22 പുറത്തു വന്നത്. ആ വിധി വന്നതിനെ തുടർന്ന് സ്വീകരിച്ച നടപടികളാണ് സദക്ഷിണിക്കൽ പ്രമേയത്തിലൂടെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. സാർ, നമ്മൾ ഈ കാര്യത്തിലെടുത്ത നയപരമായ തീരുമാനം, സുപ്രീംകോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ എടുത്ത തീരുമാനം, ജനവാസ മേഖലയെ, കൃഷിയിടങ്ങളെ, തൊഴിലിടങ്ങളെ അങ്ങനെയുള്ളവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ ബഫർ സോൺ പ്രഖ്യാപിക്കാൻ പാടുള്ളൂ എന്നാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ള തീരുമാനം. ഈ സഭയും അങ്ങനെയാണ് ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിൻ്റെ സ്പിരിറ്റിൽ നിന്നുകൊണ്ടാണ് ഗവൺമെൻറ് പ്രവർത്തിച്ചത്. അതിന് ചെയ്യേണ്ടത് എന്താണ്? സുപ്രീംകോടതി, ബഹുമാനപ്പെട്ട സുപ്രീംകോടതി ഒരു വിധി നടത്തിയാൽ ആ വിധി മാറ്റിക്കിട്ടാൻ കോടതിയെ സമീപിക്കുകയല്ലാതെ അതിനെ കോടതിയുടെ ദയാദാക്ഷിണമെന്നൊക്കെ നല്ല ഭാഷയിൽ പറഞ്ഞാലൊക്കെ കേൾക്കാൻ സുഖമുണ്ടെന്നല്ലാതെ കോടതി വിധി മറച്ചു കിട്ടാൻ വേണ്ടി, മാറ്റിക്കിട്ടാൻ വേണ്ടി അത് കോടതിയെ തന്നെ സമീപിച്ചാലേ സാധ്യമാകൂ എന്ന ബാലപാഠം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ നിലയിൽ നമ്മൾ സുപ്രീംകോടതിയെ സമീപിച്ചു. രണ്ട് തരത്തിലാണ് സമീപിച്ചത്. ഒന്ന്, ബഹുമാനപ്പെട്ട സുപ്രീംകോടതി തന്നെ പറഞ്ഞതുപോലെ കേന്ദ്ര എക്സ്പേർട്ട് കമ്മിറ്റിയുടെ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ശുപാർശയോടുകൂടി സുപ്രീംകോടതിയിലേക്ക് വരാമെന്നാണ് പറഞ്ഞത്. ആ നടപടി നമ്മൾ സ്വീകരിച്ചു. സുപ്രീംകോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത തെറ്റ് മോഡിഫിക്കേഷൻ ഹർജിയിലും നമ്മൾ കക്ഷിയായി ചേർന്നു. നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ കോടതിയുടെ നിലപാട് പുറത്തു വന്നതനുസരിച്ചാണെങ്കിൽ ആശ്വാസകരമായ നിലപാടാണ്. അപ്പോൾ നിയമാനുസൃതമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ ആശങ്കയറ്റാൻ വേണ്ടി ഏത് തരം നടപടികളാണോ സ്വീകരിക്കേണ്ടത് ആ നടപടികളെല്ലാം സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും. ഇപ്പോഴും ബഫർ സോണിൻ്റെ പ്രശ്നം ഉയർത്തി ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. അത്തരം ശ്രമങ്ങൾ ഗുണമൊന്നും ചെയ്യുകയില്ല എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലക്ഷ്യം, ജനവാസ മേഖലയിൽ ബഫർ സോൺ പ്രഖ്യാപിക്കുന്ന കോടതി വിധിയിലെ ഉത്തരവ് മാറ്റിക്കിട്ടാനും ജനങ്ങൾക്കവിടെ സ്വൈര്യജീവിതം നയിക്കാനുള്ള സാഹചര്യം ലഭ്യമാക്കുക എന്നാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതിനനുയോജ്യമായ നടപടികൾ ഓരോന്നോരോന്നായി സ്വീകരിച്ചതാണ്. ഇപ്പോഴത് ബഹുമാനപ്പെട്ട സുപ്രീംകോടതി പരിഗണിക്കുകയും വിചാരണയുടെ, പരിശോധനയുടെ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയുമാണ്. നമുക്ക് ശുഭപ്രതീക്ഷയോടുകൂടി ആ വിധി കാത്തു നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദ്യം, ചോദ്യമുണ്ടോ? ചോദ്യമുണ്ടോ? സാർ,
യഥാർത്ഥത്തിൽ സുപ്രീംകോടതി വിധി 0 മുതൽ 1 കിലോമീറ്റർ എന്ന് വരാനിടയായ സാഹചര്യം, ആ സാഹചര്യം യു പി എ ഗവൺമെൻ്റ് കാലത്ത് അന്ന് ഗവൺമെൻറ് സ്വീകരിച്ച നടപടികളല്ലേ? ജയറാം രമേശും അന്ന് ഇടുക്കി എം പി ആയിരുന്ന പി ടി തോമസും എല്ലാം അതിൽ വഹിച്ച പങ്ക് നമ്മളേറെ അന്ന് ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. അത് സംബന്ധിച്ച കാര്യങ്ങളെപ്പറ്റി ഗവൺമെൻറ് എന്താണ്? സാർ, ബഹുമാനപ്പെട്ട മെമ്പർ ഉന്നയിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. സാർ, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊതുനയത്തിൻ്റെ ഭാഗമായി അന്നത്തെ യു പി എ സർക്കാരിൻ്റെ മന്ത്രിയായിരുന്ന ജയറാം രമേശ് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ് അത്തരമൊരു നിയമം കൊണ്ടുവരുന്നതിന് കർശനമായ നിലപാട് സ്വീകരിച്ചത്. ആ നിലപാടിനെ ചൊല്ലി കേരളത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ആ ഭിന്നാഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു. അന്നത്തെ ശുപാർശ എന്ന് പറയുന്നത് 0 മുതൽ 12 കിലോമീറ്റർ വരെയുള്ള വിശാലമായ മേഖലയാണ് ആദ്യം യു ഡി എഫ് സർക്കാർ കൊടുത്തത് എന്ന കാര്യം മറന്നുപോകരുത്. അതിനുശേഷം എല്ലാവരും തിരുത്തി 1 കിലോമീറ്ററിൽ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഐക്യകണ്ഠേന 1 കിലോമീറ്ററിന് അകത്ത് എന്ന കാര്യത്തിൽ ഒരു ധാരണയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്.